ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും 2024 സ്വാഗതം. അപ്പോൾ ഇന്ന് January 1 ഒരുപാട് പ്രതീക്ഷകളും പുത്തൻ സ്വപ്നങ്ങളുമായാണ് നമ്മൾ PSC എന്ന് പറയുന്ന ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നല്ലൊരു ജോലിക്കായി, നല്ലൊരു നാളേക്കായി. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. 2024 നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ്. ഒരുപാട് വിജ്ഞാപനങ്ങൾ, അത് 7-ാം തരം മുതൽ നമ്മുടെ ഡിഗ്രി തലം വരെയുള്ള, അല്ലെങ്കിൽ അതിന് മുകളിലുണ്ട്, നമുക്ക് കോമൺ ആയി പറയാവുന്ന ഡിഗ്രി തലം വരെയുള്ള ഏറ്റവും സുപ്രധാനമായ ഒട്ടനവധി വിജ്ഞാപനങ്ങൾ PSC പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമ്മുടെ എന്താണ് LGS മുതൽ, സാധാരണക്കാരുടെ IAS എന്നറിയപ്പെടുന്ന LDC മുതൽ നമുക്കത് വിശദമായി നോക്കാം. അതായത് എന്തൊക്കെയാണ് പൊതുവായി വന്നിരിക്കുന്നത്? LGS വന്നിട്ടുണ്ട്, അതുപോലെ LDC വന്നിട്ടുണ്ട്, SI വന്നിട്ടുണ്ട്, പോലീസ് കോൺസ്റ്റബിൾ വന്നിട്ടുണ്ട്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട LSGI അതായത് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി പോസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിലും പ്രിയപ്പെട്ട LP UP അധ്യാപക തസ്തികയിലേക്കുള്ള അപേക്ഷകൾ, ഹൈസ്കൂൾ ടീച്ചർക്കുള്ള അപേക്ഷകൾ, അതായത് ഹൈസ്കൂൾ അസിസ്റ്റന്റ് ടീച്ചറായിട്ടുള്ള പല ഇതിലേക്കുള്ള അപേക്ഷകൾ വന്നിട്ടുണ്ട്. പിന്നെ 7-ാം ക്ലാസ് നിലവാരത്തിലുള്ള ഒട്ടനവധി തസ്തികൾ, NCA വിജ്ഞാപനങ്ങൾ, അതുപോലെ ടെക്നിക്കൽ ആയിട്ടുള്ള കുറച്ച് വിജ്ഞാപനങ്ങൾ, അങ്ങനെ ഒട്ടനവധി വിജ്ഞാപനങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഈ ഒരു വർഷം വന്നിട്ടുണ്ട്. ഇതുകൂടാതെ ഖാദി ബോർഡിന്റെ നമ്മുടെ മെയിൻ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നു. യൂണിവേഴ്സിറ്റി LGSന്റെ മെയിൻ പരീക്ഷ നമുക്ക് മുന്നിലേക്ക് നടക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ സുപ്രധാനമായ പരീക്ഷകളും നമുക്ക് ഈ ഒരു വർഷം നമ്മുടെ മുന്നിൽ കടന്നു വരുന്നുണ്ട്. അപ്പൊ 2024 എന്ന ഈ ഒരു സ്വപ്ന വർഷത്തെ നമ്മൾ ഒരിക്കലും പുറകോട്ടടിക്കാൻ പാടില്ല. ഈ ഒരു വർഷം, ഈ 2024 തന്നെ നമ്മൾ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുമെന്ന സ്വപ്നത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മുടെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, പക്ഷി സങ്കേതങ്ങൾ എന്നിവ വളരെ പ്രധാനമായും പഠിപ്പിച്ച് പോവുകയാണ്. ചോദ്യവും ഉത്തരവും എന്ന രീതിയിലായിരിക്കും. നമ്മൾ 4 ഓപ്ഷൻ ഒക്കെ തന്നിട്ടാണ് നമ്മുടെ പുതിയ രീതിയിലുള്ള ക്ലാസ്സുകളാണ് ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഒട്ടനവധി ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി LGSന്റെ ബാച്ചുകൾ ഉണ്ട്, LDC ബാച്ചുകൾ ഉണ്ട്. ഈ രണ്ട് ബാച്ചിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ 7300666 2334 എന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ ലിങ്ക് ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഓഡിയോ ക്ലാസ്സുകളും PDF നോട്ടുകളും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SCERT ബേസ് ചെയ്തിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്ലാസ്സുകളൊക്കെ നമ്മൾ അതുവഴി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇങ്ങനെയാണ്, വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഓപ്ഷൻ ആലപ്പുഴ, വയനാട്, ഇടുക്കി, പത്തനംതിട്ട. ഏതാണ് ഉത്തരം? ഉത്തരം എന്ന് പറയുന്നത് ഇടുക്കിയാണ്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയാണ് എന്ന് മനസ്സിലാക്കുക. ഏതാണ്? ഇടുക്കി. അടുത്തത്, ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള കേരളത്തിലെ ജില്ല? വനഭൂമി കൂടുതലുള്ള ജില്ല ഇടുക്കിയാണെന്ന് പറഞ്ഞു, എന്നാൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഓപ്ഷൻ വയനാട്, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട. ഏതാണ് ഉത്തരം? ഉത്തരം വയനാടാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് വയനാടാണ്, എന്നാൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല അത് ഇടുക്കിയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, കേരളത്തിൽ വനവത്കരണ പദ്ധതി ആരംഭിച്ചത് എന്നാണ്? കേരളത്തിൽ വനവത്കരണ പദ്ധതി ആരംഭിച്ചത് 1990, 1994, 1998, 2000. ഏതാണ് ഉത്തരം? ഉത്തരം 1998 എന്നതാണ്. അപ്പൊ കേരളത്തിൽ വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് 1998 മുതലാണ്. അടുത്തത്, ഇന്ത്യയിൽ വനമഹോത്സവം ആരംഭിച്ചത്, ആരാണ്? ആർ മിശ്ര, ചിത്തരഞ്ജൻ ദാസ്, ഗാന്ധിജി, KM മുൻഷി. ആരാണ് ഇന്ത്യയിൽ വനമഹോത്സവം ആരംഭിച്ചത്? ഉത്തരം KM മുൻഷിയാണ്. KM മുൻഷി 1950 വനമഹോത്സവം ആരംഭിക്കുന്നത്. ആരാണ് ആരംഭിച്ചത്? KM മുൻഷിയാണ് എന്ന് മനസ്സിലാക്കുക. KM മുൻഷി. അടുത്തത്, കേരളത്തിലെ ആകെ വനം ഡിവിഷനുകൾ, ചോദിച്ചാൽ ഓപ്ഷൻ 30, 36, 42, 48. ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 36 ആണ്. കേരളത്തിലാകെ 36 വനം ഡിവിഷനുകളാണുള്ളതെന്ന് ഓർക്കുക. ആകെ 36 വനം ഡിവിഷനുകളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിലെ ആദ്യത്തെ വനം ഡിവിഷൻ ഏതാണ്?
ഓപ്ഷൻ എ റാന്നി, ബി കോന്നി, സി മറയൂർ, ഡി വിയ്യാപുരം. ഇതിലേതാണ് ആദ്യത്തെ വനം ഡിവിഷൻ എന്ന് പറയുന്നത്? അത് കോന്നിയാണ്. കേരളത്തിൽ ആദ്യത്തെ വനം ഡിവിഷൻ, അതായത് 36 വനം ഡിവിഷനുകളാണ് ആകെ ഉള്ളത്. അതിൽ ഒന്നാമത്തെ ആദ്യത്തെ വനം ഡിവിഷൻ എന്ന് പറയുന്നത് ഏതാണ്? അതാണ് കോന്നി. ആദ്യത്തെ വനം ഡിവിഷൻ കോന്നിയാണ് എന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ ആദ്യ വനം ഡിവിഷൻ കോന്നി. കേരളത്തിലെ ഏറ്റവും വലിയ വനം ഡിവിഷൻ ഏതാണെന്നാൽ, ആദ്യത്തെ കോന്നിയാണെങ്കിൽ ഏറ്റവും വലിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നി, കോന്നി, മാട്ടുപ്പെട്ടി, ആറളം. ഏതാണ് അതിന്റെ ഉത്തരം? റാന്നിയാണ്. റാന്നിയാണ് ഏറ്റവും വലിയ വനം ഡിവിഷൻ എന്ന് പറയുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വനം ഡിവിഷൻ റാന്നി. ആദ്യത്തേത് അത് കോന്നി. ആദ്യത്തേത് കോന്നി. ആകെ 36 വനം ഡിവിഷനുകൾ. അതിലേറ്റവും വലുത് റാന്നി, ഏറ്റവും ആദ്യം കോന്നി. ഓക്കെ, ഇനി അടുത്തത്, കേരളത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, തൃശൂർ. ഏതാണ് ഈ ജില്ലകളിൽ കേരളത്തിൽ റിസർവ് വനം കുറവുള്ളത്? അത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒരേ ഒരു റിസർവ് വനമാണുള്ളത്, അതാണ് വിയ്യാപുരം എന്നറിയപ്പെടുന്നത്. വിയ്യാപുരം എന്നറിയപ്പെടുന്ന ഒരൊറ്റ റിസർവ് വനം മാത്രമാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. ഇത് ഹരിപ്പാടാണ് സ്ഥിതി ചെയ്യുന്നത്. വിയ്യാപുരം സ്ഥിതി ചെയ്യുന്നത് ഹരിപ്പാടാണ്. ഹരിപ്പാട്. അപ്പൊ കേരളത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഒരേ ഒരു റിസർവ് വനമാണുള്ളത്, അത് വിയ്യാപുരമാണ്. അത് ഹരിപ്പാടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ നിത്യഹരിത വനം ഏതാണ്? കേരളത്തിലെ നിത്യഹരിത വനം ഏതാണ്? മംഗളവനം, കുമരകം, സൈലന്റ് വാലി, പെരിയാർ. ഏതാണ് നിത്യഹരിത വനം? അത് സൈലന്റ് വാലിയാണ്. കേരളത്തിലെ കന്യാവനം എന്നും കേരളത്തിലെ സൈരന്ധ്രി എന്നും അറിയപ്പെടുന്നു. പുരാണങ്ങളിൽ അല്ലെങ്കിൽ പഴയ കാലങ്ങളിൽ സൈരന്ധ്രി എന്നാണ് എന്ത് സൈലന്റ് വാലി അറിയപ്പെട്ടിരുന്നത്. സൈരന്ധ്രി എന്നാണ് സൈലന്റ് വാലി അറിയപ്പെട്ടിരുന്നത് എന്നുകൂടി ഓർക്കുക. സൈലന്റ് വാലി. സൈലന്റ് വാലിക്ക് ഒരു പേര് നിർദ്ദേശിച്ചത് റോബർട്ട് റൈറ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. റോബർട്ട് റൈറ്റ് ആണ് ഈ ഒരു പേര് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ കേരളത്തിലെ നിത്യഹരിത വനം ഏതാണെന്നും കേരളത്തിലെ കന്യാവനം ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം ഏതാണ്? സൈലന്റ് വാലി. സൈലന്ത്രി എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി, കന്യാവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി, നിത്യഹരിത വനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി. എന്തുകൊണ്ടാണ് സൈലന്റ് വാലിക്ക് സൈലന്റ് വാലി എന്ന പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ, ചീവീടുകൾ ഇല്ലാത്തതിനാലാണ് ഈ ഒരു സൈലന്റ് വാലിക്ക് സൈലന്റ് വാലി എന്ന പേര് വരാൻ കാരണം. ചീവീടുകൾ ഇല്ല, ഫുൾ സൈലന്റ് ആയിരിക്കും, അതുകൊണ്ടാണ് ആ ഒരു പേര് വരാൻ കാരണം. അടുത്തത്, കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? മാട്ടുപ്പെട്ടി, നിലമ്പൂർ, റാന്നി, മറയൂർ. എവിടെയാണ്? മറയൂരിലാണ് കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലെ മറയൂരിലാണ് ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത്. മൂന്നാറിൽ നിന്ന് നമ്മൾ പോകുമ്പോഴാണ് മറയൂരിലേക്ക് എത്തുക. മറയൂരിലാണ് ചന്ദനമരങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ കേരളത്തിലെ ഏറ്റവും പഴയ തേക്കിൻ തോട്ടം ഏതാണ്? കേരളത്തിലെ ഏറ്റവും പഴയ തേക്കിൻ തോട്ടം അഞ്ചരക്കണ്ടി, വളപട്ടണം, കനോലി പ്ലോട്ട്, പ്രിയദർശിനി എസ്റ്റേറ്റ്. ഏതാണ് ഏറ്റവും പഴയ തേക്കിൻ തോട്ടം? അത് കനോലി പ്ലോട്ടാണ്. നിലമ്പൂരിലാണ് കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂരിലാണ് കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പഴയ തേക്കിൻ തോട്ടം അത് കനോലി പ്ലോട്ടാണ്. അത് നിലമ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അടുത്ത, കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം കൊല്ലം, കോട്ടയം, തൃശൂർ, തിരുവനന്തപുരം. ഇങ്ങനെ ആസ്ഥാനം എന്ന് കാണുമ്പോൾ കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം വഴുതക്കാടാണ് കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം. വഴുതക്കാട്, കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിൽ വഴുതക്കാടാണെന്ന് മനസ്സിലാക്കാം. ആസ്ഥാനം എന്ന് പറയുമ്പോൾ അത് തിരുവനന്തപുരം ജില്ലയിൽ വഴുതക്കാടാണ്, വഴുതക്കാട്. ഇനി കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ, ഓപ്ഷൻ കൊല്ലം, കോട്ടയം, തൃശൂർ, തിരുവനന്തപുരം. ഇത് എവിടെയാണ്? ഇത് കോട്ടയത്താണ്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, അത് എവിടെയാണ്? കോട്ടയത്താണ്. എന്നാൽ കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരമാണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി. ഇത് രണ്ടും മാറിപ്പോയത്, പലരും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ എഴുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കണ്ടാൽ അത് കോട്ടയം, എന്നാൽ വനം വകുപ്പിന്റെ ആസ്ഥാനം അത് തിരുവനന്തപുരം. അങ്ങനെ തന്നെ വ്യക്തമാക്കി തന്നെ മുന്നോട്ട് പോവുക. അടുത്തത്, കേരള വനം വകുപ്പിന്റെ പ്രസിദ്ധീകരണം ഏതാണ്? കേരള വനം വകുപ്പിന്റെ പ്രസിദ്ധീകരണം വനഭൂമി, ആരണ്യകം, അരുണിമം, വനയോലം. ഏതാണ് ഇതിൽ? ആരണ്യകം എന്നതാണ് കേരള വനം വകുപ്പിന്റെ പ്രസിദ്ധീകരണം. ആരണ്യകം, ഓക്കെ, കേരള വനം വകുപ്പിന്റെ പ്രസിദ്ധീകരണം മുൻപ് ചോദിച്ചിട്ടുണ്ട്, വ്യക്തമായി പഠിക്കുക. ആരണ്യകം എന്നാണ്, ആരണ്യകം. ഇനി കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കോട്ടയമാണെന്ന് പറഞ്ഞു. കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഇനി കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പീച്ചി, പറമ്പിക്കുളം,
ചിമ്മിണി, അത്താണി. ഉത്തരം പീച്ചിയാണ്. പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. പീച്ചി തൃശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശൂർ ജില്ലയിലാണ് പീച്ചി. അപ്പൊ തൃശൂർ ജില്ലയിലെ പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം, പെരിയാർ, ആറളം, മുത്തങ്ങ. ഉത്തരം പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണെന്ന് ഓർക്കുക, പെരിയാർ വന്യജീവി സങ്കേതം. 1934 നെല്ലിക്കാംപെട്ടി എന്ന പേരിൽ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ചത് ആരാണ്? ശ്രീമൂലം തിരുനാൾ, മാർത്താണ്ഡവർമ്മ, ഗൗരി പാർവതിബായ്, ശ്രീ ചിത്തിര തിരുനാൾ. ഉത്തരം ശ്രീ ചിത്തിര തിരുനാളാണ്. ഓർക്കുക, 1934. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിക്കപ്പെട്ടത് എപ്പോഴാണ്? 1934. ആ സ്ഥാപിക്കപ്പെട്ടപ്പോൾ അതിന്റെ പേരെന്താണ്? അത് നെല്ലിക്കാംപെട്ടി എന്നായിരുന്നു. നെല്ലിക്കാംപെട്ടി. അപ്പൊ നെല്ലിക്കാംപെട്ടി എന്നാണ് ആദ്യകാലത്ത് പെരിയാർ വന്യജീവി സങ്കേതം അറിയപ്പെട്ടിരുന്നത്. സ്ഥാപിച്ചത് 1934. ആര് സ്ഥാപിച്ചു? ശ്രീ ചിത്തിര തിരുനാളാണ് സ്ഥാപിക്കുന്നത്. ശ്രീ ചിത്തിര തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാളാണ് സ്ഥാപിക്കുന്നത് മനസ്സിലാക്കാം. അപ്പൊ 1934 പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിക്കുന്നത്. നെല്ലിക്കാംപെട്ടി എന്നായിരുന്നു പേര്. സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. ഇനി പെരിയാർ വന്യജീവി സങ്കേതമായി മാറിയത് എന്നാണ്? പെരിയാർ വന്യജീവി സങ്കേതമായി മാറിയത് 1946, 1950, 1956, 1965. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് 1950. അപ്പൊ 1934 നെല്ലിക്കാംപെട്ടി വന്യജീവി സങ്കേതം എന്ന പേരിൽ ശ്രീ ചിത്തിര തിരുനാൾ ആരംഭിച്ച പെരിയാർ വന്യജീവി പെരിയാർ വന്യജീവി സങ്കേതമായി മാറിയത് 1950. അപ്പൊ 1950 എന്താണ് പെരിയാർ വന്യജീവി സങ്കേതമായി മാറിയെന്ന് മനസ്സിലാക്കുക. ഇനി പെരിയാർ ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ടത് എപ്പോഴാണ്? പെരിയാർ ടൈഗർ റിസർവായി പ്രഖ്യാപിക്കപ്പെട്ടത് 1956, 1965, 1978, 1982. ഉത്തരം 1978. അപ്പോ 1978 എന്താണ് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചു? ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചു. ഓക്കെ, 1978 ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചു എന്ന് മനസ്സിലാക്കുക. അപ്പൊ 1934 നെല്ലിക്കാംപെട്ടി എന്ന പേരിൽ പെരിയാർ വന്നു. അത് ശ്രീ ചിത്ര തിരുനാൾ ആരംഭിച്ചത്. പെരിയാർ വന്യജീവി സങ്കേതമാവുന്നത് 1950. പെരിയാർ ടൈഗർ റിസർവ് ആവുന്നത് 1978. ഈ ഡേറ്റുകൾ കൃത്യമായി ഓർത്തു വെക്കുക. ഇനി പെരിയാർ ദേശീയോദ്യാനമായത് എന്നാണ്? പെരിയാർ ദേശീയോദ്യാനമായത് 1950, 1978, 1986, 1992. ഉത്തരം 1992. അപ്പൊ 1992 പെരിയാർ ദേശീയോദ്യാനമാകുന്നത് എന്ന വസ്തുത മനസ്സിലാക്കുക. അപ്പോ 1934 നെല്ലിക്കാംപെട്ടി ശ്രീ ചിത്തിര തിരുനാൾ, 1950 വന്യജീവി സങ്കേതം, 1978 ടൈഗർ റിസർവ്, 1992 എന്താണ് ദേശീയോദ്യാനം, ദേശീയോദ്യാനം, നാഷണൽ പാർക്ക്. 1934 നെല്ലിക്കാംപെട്ടി ശ്രീ ചിത്തിര തിരുനാൾ, 50 വന്യജീവി സങ്കേതം, 78 ടൈഗർ റിസർവ്, 92 ദേശീയോദ്യാനം എന്നിങ്ങനെയാണ് പെരിയാറായി മാറിയിരിക്കുന്നത്. പെരിയാർ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയത് 1992, 2002, 2012, 2016. ഇപ്പൊ എപ്പോഴാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ പെരിയാർ ഇടം നേടിയത്? 2012. 2012 യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ എന്ത് ചെയ്തു? ഇടം നേടിയെന്ന് മനസ്സിലാക്കുക. 2012 ആരാണ്? പെരിയാർ വന്യജീവി സങ്കേതം. ഇനി പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രം ആറ്റുകാൽ ക്ഷേത്രം, മംഗളാദേവി ക്ഷേത്രം, വൈഷ്ണവി ദേവി ക്ഷേത്രം, പൂർണ്ണത്രയീശ ക്ഷേത്രം. ഏതാണ് ഉത്തരം? മംഗളാദേവി ക്ഷേത്രമാണ്. പെരിയാർ ടൈഗർ റിസർവിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്, അല്ലെങ്കിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് പെരിയാർ ടൈഗർ റിസർവിനുള്ളിലാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ലോകബാങ്ക് ബക്കർ ലീപ്പ് എന്ന പേരിൽ ഒരു പഠനപദ്ധതി തയ്യാറാക്കി. എന്താണ് ബക്കർ ലീപ്പ്? ഈ പഠനപദ്ധതി നടപ്പാക്കുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചോദിച്ചാൽ ഉത്തരം നെയ്യാർ, പറമ്പിക്കുളം, പെരിയാർ. എടുക്കിയതാണ് പെരിയാർ. പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ് എന്ത് ലോകബാങ്ക് ബക്കർ ലീപ്പ് എന്ന ഒരു പഠനപദ്ധതി നടപ്പാക്കുന്നത്. ഇനി പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? പീച്ചി വാഴാനി 1952, 1956, 1958,
1960 എപ്പോഴാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്? അത് 1958 1958 എന്ന് മനസ്സിലാക്കുക. എന്താണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം? ഏത് ജില്ലയിലാണ്? തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിലാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. ഇനി പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ, ചാലക്കുടി പുഴ, ചാലിയാർ പമ്പ. ഉത്തരം ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയാണ് പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത്. നമുക്കറിയാം തൃശൂർ ജില്ലയിലാണ് പീച്ചി വാഴാനി വരുന്നത്. അപ്പൊ തൃശൂർ ജില്ലയിലൂടെ മെയിനായി ഒഴുകുന്ന പുഴയാണ് ചാലക്കുടി പുഴ. അപ്പൊ അങ്ങനെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ 1958 എന്ത് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുന്നത്. ഇനി നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരത്താണ്. അപ്പൊ തിരുവനന്തപുരത്താണ് എന്ത് നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ആറളം, പേപ്പാറ, നെയ്യാർ, ചിമ്മിണി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഉത്തരം നെയ്യാറാണ്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നെയ്യാറാണ് കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഇനി നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി മീശപ്പുലിമല, ആനമുടി, കുളുക്കുമല, അഗസ്ത്യാർകുടം. ഉത്തരം അഗസ്ത്യാർകുടമാണ്. അപ്പൊ അഗസ്ത്യാർകുടമാണ് നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അഗസ്ത്യാർകുടം നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ് സ്ഥിതി ചെയ്തതെന്ന് മനസ്സിലാക്കുക. തിരുവനന്തപുരം ജില്ലയിലാണ് നെയ്യാർ വന്യജീവി സങ്കേതം. ഇനി ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ഓപ്ഷൻ നെയ്യാർ, മുത്തങ്ങ, ഇടുക്കി, പേപ്പാറ. ഉത്തരം മുത്തങ്ങയാണ്. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് മുത്തങ്ങ അല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതം. വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ, വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നാണ് അറിയപ്പെടുന്നത്. വയനാട് അറിയപ്പെടുന്നത് വയനാട് വന്യജീവി സങ്കേതം എന്നും മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നും ബേഗൂർ വന്യജീവി സങ്കേതം എന്നും അറിയപ്പെടുന്നു. ബേഗൂർ എന്നറിയപ്പെടുന്നത് മുത്തങ്ങയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മുത്തങ്ങ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം? അത് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, പനവരം. ഏതാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്? സുൽത്താൻ ബത്തേരിയാണ്. പഴയ കാലത്ത് ഗണപതി വട്ടം എന്നറിയപ്പെട്ട സുൽത്താൻ ബത്തേരിയാണ് മുത്തങ്ങ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം. ഇവിടെ വേറൊരു കാര്യം കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ഇത് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് വയനാടാണ്. അപ്പൊ വയനാട് ഇതൊരു വയനാട് ജില്ലയാണെന്ന് ഇങ്ങനെ സങ്കല്പിക്കുക. അപ്പൊ ഇവിടെയാണ് സുൽത്താൻ ബത്തേരി, ഇതാണ് സുൽത്താൻ ബത്തേരി എന്നിങ്ങനെ നോക്കുക. അപ്പൊ ഇവിടെ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, ഇവിടെ കർണാടക, ഇവിടെ തമിഴ്നാട്. ഈ രണ്ടിന്റെയും അതിർത്തിയായി വരുന്ന ഒരു സ്ഥലമാണ് ഇത് സുൽത്താൻ ബത്തേരി. അത് രണ്ടിലും പെടുന്ന ഒരു ഏരിയ, കർണാടകയിലും ഉണ്ട് തമിഴ്നാട്ടിലും ഉണ്ട്. അതാണ് സുൽത്താൻ ബത്തേരിയുടെ മറ്റൊരു പ്രത്യേകത. രണ്ടിലും പെടുന്ന ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ താലൂക്കാണ് ഇത് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത്. ഓർമ്മിച്ചു നോക്കുക. ഇനി പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം? പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം മുകുന്ദപുരം, തൂണക്കടവ്, കോതമംഗലം, പെരുവണ്ണാമുഴി. ഉത്തരം തൂണക്കടവാണ്. പാലക്കാട് ജില്ലയിലാണ് പറമ്പിക്കുളം വരുന്നത്. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് തൂണക്കടവാണ്. തൂണക്കടവ്, ഓക്കെ. അപ്പൊ തൂണക്കടവാണെന്ന് മനസ്സിലാക്കുക ആസ്ഥാനം. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെ മാത്രം പ്രവേശനമുള്ള വന്യജീവി സങ്കേതം? തട്ടേക്കാട്, പറമ്പിക്കുളം, ചിന്നാറ്, ചെന്തുരുണി. ഏതാണ് ഉത്തരം? അത് പറമ്പിക്കുളമാണ്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെ മാത്രം പ്രവേശനമുള്ള വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. അപ്പൊ ഈ പറമ്പിക്കുളത്തേക്ക് പ്രവേശിക്കണമെങ്കിലാണ് തമിഴ്നാട്ടിൽ പോയി പൊള്ളാച്ചി വഴിയായിരിക്കണം തമിഴ്നാട്ടിലേക്ക് ഈ ഒരു പറമ്പിക്കുളത്തേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത്. ഇനി പറമ്പിക്കുളം വന്യജീവി സങ്കേതം കടുവ സംരക്ഷണ കേന്ദ്രമായ വർഷം ചോദിച്ചാൽ 1995, 2002, 2005, 2010. ഉത്തരം 2010. 2010 കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളം വരുന്നത്. ഏതാണ്? പറമ്പിക്കുളം. പറമ്പിക്കുളം 2010 കടുവ സംരക്ഷണ കേന്ദ്രമാകുന്നത് എന്ന് മനസ്സിലാക്കുക. അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? 1958, 73, 1983, 2004. ഉത്തരം 73. 1973 പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് 1973. ഇനി ഇടുക്കി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? ഇടുക്കി വന്യജീവി സങ്കേതം 1956, 1973, 1976, 1983. ഉത്തരം 1976. 1976 ഇടുക്കി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. 1976. കാട്ടുനായ്ക്കളെ കണ്ടുവരുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം എന്താണ്? കാട്ടുനായ്ക്കളെ കണ്ടുവരുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഇടുക്കി, പേപ്പാറ,
ചിമ്മിണി, ആറളം. ഉത്തരം ഇടുക്കിയാണ്. ഇടുക്കി വന്യജീവി സങ്കേതത്തിലാണ് കാട്ടുനായ്ക്കളെ കൂടുതലായി കണ്ടുവരുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല, പേപ്പാറ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരമാണ്. അപ്പൊ തിരുവനന്തപുരത്താണ് പേപ്പാറ, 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 അതുപോലെ നെയ്യാർ എന്നിവ എവിടെയാണ്? തിരുവനന്തപുരത്താണ് എന്ന് മനസ്സിലാക്കുക. തിരുവനന്തപുരത്താണ്. അപ്പൊ എവിടെയാണ്? തിരുവനന്തപുരം. പേപ്പാറ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? 1973, 1976, 1983, 1984. പേപ്പാറ വന്യജീവി സങ്കേതം 1983 നിലവിൽ വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ 1983 പേപ്പാറ വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, തട്ടേക്കാടിന്റെ പ്രത്യേകത ആദ്യമായി തിരിച്ചറിഞ്ഞത് ആരാണ്? തട്ടേക്കാടിന്റെ പ്രത്യേകത ആദ്യമായി തിരിച്ചറിഞ്ഞത് ഡോക്ടർ മോഹൻദാസ്, സലീം അലി, ആർ ഡി മിശ്ര, ഉമ്മൻ വി ഉമ്മൻ. ഉത്തരം സലീം അലിയാണ്. പക്ഷി നിരീക്ഷകനായ സലീം അലിയാണ് തട്ടേക്കാടിന്റെ പ്രത്യേകത ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഇനി കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട്, മംഗളവനം, ചൂലന്നൂർ, കുറിഞ്ഞിമല. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം അത് തട്ടേക്കാടാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം എന്ന് പറയുന്നത്, തട്ടേക്കാട്. പക്ഷി നിരീക്ഷകരുടെ പറുദീസ എന്നറിയപ്പെടുന്നത് മംഗളവനം, കുറിഞ്ഞിമല, തട്ടേക്കാട്, കുമരകം. പക്ഷി നിരീക്ഷകരുടെ പറുദീസ എന്നറിയപ്പെടുന്നത് തട്ടേക്കാടാണ്. തട്ടേക്കാടാണ് പക്ഷി നിരീക്ഷകരുടെ പറുദീസ എന്ന് അറിയപ്പെടുന്നത്. ഇനി ചാമ്പൽ മല എന്നാൽ നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. ചാമ്പൽ മല എന്നാൽ നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിമ്മിണി, ചിന്നാർ, മലബാർ, കക്കയം, സോറി ആറളം, മലബാർ, ആറളം. ഏതാണ് ഉത്തരം? ഉത്തരം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചിമ്മിണി, ചിന്നാർ, മലബാർ, ആറളം. ഉത്തരം ചിന്നാർ. അപ്പൊ ചാമ്പൽ മല എന്നാൽ നക്ഷത്രാമകൾ എന്നിവ കാണപ്പെടുന്നത് ചിന്നാറിലാണ്. കേരളത്തിലെ മലനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നതും ചിന്നാറാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം, അണ്ണാമലൈ വന്യജീവി സങ്കേതം എന്നീ വന്യജീവി സങ്കേതങ്ങൾ ഏത് വന്യജീവി സങ്കേതത്തോടാണ് ചേർന്ന് കിടക്കുന്നത്? അപ്പൊ ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതവും അണ്ണാമലൈ വന്യജീവി സങ്കേതവും ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ ആറളം, ചിമ്മിണി, ചൂലന്നൂർ, ചിന്നാർ. ഉത്തരം ചിന്നാറാണ്. ചിന്നാർ, ചിന്നാറിലാണ് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതവും അണ്ണാമലൈ വന്യജീവി സങ്കേതവും ചേർന്ന് കിടക്കുന്നത്. ഓക്കെ, അടുത്തത് ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കബനി, ഭാരതപ്പുഴ, പെരിയാർ, പാമ്പാർ. ഉത്തരം പാമ്പാറാണ്. പാമ്പാർ നദിയാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത്. അടുത്തത് മറയൂർ ചന്ദനക്കാട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം, മറയൂർ ചന്ദനക്കാട് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ചിന്നാർ, ചിമ്മിണി, ഇടുക്കി, പെരിയാർ. ഉത്തരം ചിന്നാറാണ്. അപ്പൊ ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് മറയൂർ ചന്ദനക്കാടുള്ളത്. മറയൂർ മുനിയറയൊക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. മറയൂർ ചന്ദനക്കാട് ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് 1984 നിലവിൽ വന്ന മുകുന്ദപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഏതാണ്? ചിന്നാർ, ചിമ്മിണി, പീച്ചി വാഴാനി, ചിന്തുരുണി. 1984 നിലവിൽ വന്ന മുകുന്ദപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ചിമ്മിണി വന്യജീവി സങ്കേതം. ഏത് ജില്ല ചോദിച്ചാൽ തൃശൂർ ജില്ല. തൃശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിലാണ് എന്ത് ചിമ്മിണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് തൃശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിൽ ചിമ്മിണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നു. ഇത് നിലവിൽ വന്നത് 1984. അപ്പോ ചിമ്മിണി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് 1984 എന്ന് മനസ്സിലാക്കുക. ചിമ്മിണി. അടുത്തത് പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം മലബാർ, കൊട്ടിയൂർ, ആറളം, കരിമ്പുഴ. ഉത്തരം ആറളമാണ്. ആറളം വന്യജീവി സങ്കേതമാണ് പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിച്ച വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഏതാണ്? ആറളം. കണ്ണൂർ ജില്ലയിലാണ് ആറളം എന്ന് മനസ്സിലാക്കുക. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന ജില്ല, അല്ല സോറി, പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? അത് മൂലാട് പുഴ, ചീങ്കണ്ണിപ്പുഴ, അഞ്ചരക്കണ്ടി പുഴ, ചാലിയാർ പുഴ. ഏതാണ്? അത് ചീങ്കണ്ണിപ്പുഴയാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് ചീങ്കണ്ണിപ്പുഴ. ചീങ്കണ്ണിപ്പുഴ എന്നും ചീങ്കണ്ണിപ്പുഴ എഴുതുന്നുണ്ട്. അത് പിന്നീട് കൊട്ടിയൂരെത്തുമ്പോൾ അത് ബാവലിപ്പുഴയാകും. പിന്നീട് പാലപ്പുഴ, ഇരട്ടിപ്പുഴ, ഇങ്ങനെ പോയി യഥാസ്ഥാനം വളവട്ടണം പുഴയോട് ചേരുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഈ ചീങ്കണ്ണിപ്പുഴ തന്നെയാണ് പിന്നീട് ആദ്യം, ഏറ്റവും ആദ്യം ബാവലിപ്പുഴയാകും, പിന്നീട് ചീങ്കണ്ണിപ്പുഴ, അത് പാലപ്പുഴ, പിന്നെ ഇരട്ടിപ്പുഴ, ഇരട്ടിപ്പുഴ, പിന്നീട് നമ്മുടെ വളവട്ടണം പുഴ, നമ്മുടെ പഴശ്ശിരാമൊക്കെ ഈ ഒരു ശ്രേണിയിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കണം. ഇനി
1984 നിലവിൽ വന്ന ആറളം വന്യജീവി സങ്കേതത്തിന് സാങ്കേതിക സഹായം നൽകിയ രാജ്യം ഏതാണ്? 1984 ആറളം വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. കേരളത്തിന്റെ ഏറ്റവും വടക്കേറ്റത്തെ വന്യജീവി സങ്കേതം ചോദിച്ചാലും ഉത്തരം ആറളമാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ വന്യജീവി സങ്കേതം ആറളം. ഈ 1984 നിലവിൽ വന്ന ആറളം വന്യജീവി സങ്കേതത്തിന് സാങ്കേതിക സഹായം നൽകിയ രാജ്യം ചൈന, ബ്രിട്ടൻ, റഷ്യ, അമേരിക്ക. ഏതാണ്? റഷ്യ. റഷ്യയാണ് ആറളം വന്യജീവി സങ്കേതത്തിന് സാങ്കേതിക സഹായം നൽകിയിരിക്കുന്നത്. ഇനി ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം. മംഗളവനം, കുറിഞ്ഞിമല, കൊട്ടിയൂർ, ചെന്തുരുണി. ഏതാണ്? അത് ചെന്തുരുണിയാണ്. ബ്ലൂട്ടാ ട്രാവൻകൂറിക്ക എന്നറിയപ്പെടുന്ന ചെന്തുരുണിയാണ് ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം. ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? അത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി തേക്കുമരങ്ങൾ കാണപ്പെടാത്ത വന്യജീവി സങ്കേതം. കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നിങ്ങനെ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? തേക്കുമരങ്ങൾ കാണപ്പെടാത്ത വന്യജീവി സങ്കേതം. കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നിങ്ങനെ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാർ, പറമ്പിക്കുളം, ചെന്തുരുണി, ചൂലന്നൂർ. ഉത്തരം ചെന്തുരുണിയാണ്. ചെന്തുരുണിയിലാണ് തേക്കുമരങ്ങൾ കാണപ്പെടുന്നില്ല. അതുപോലെ കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നിങ്ങനെ അറിയപ്പെടുന്നതും ചെന്തുരുണിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി 1984 നിലവിൽ വന്ന പത്തനാപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഏത് വന്യജീവി സങ്കേതത്തിലാണ് സന്ധ്യ മുഴക്കി പക്ഷികളെ പ്രധാനമായും കണ്ടുവരുന്നത്? മുത്തങ്ങ, പറമ്പിക്കുളം, ചെന്തുരുണി, മലബാർ. ഉത്തരം ചെന്തുരുണിയാണ്. കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ് സന്ധ്യ മുഴക്കി പക്ഷികളെ കണ്ടുവരുന്നത്. ഏതാണ്? സന്ധ്യ മുഴക്കി പക്ഷികളെ കണ്ടുവരുന്നത്. അപ്പൊ ചെന്തുരുണി ഏത് താലൂക്കിലാണെന്ന് ചോദിച്ചാൽ ഉത്തരം പത്തനാപുരം താലൂക്കിലാണ്. നിലവിലിരുന്നത് 1984 പത്തനാപുരം താലൂക്കിൽ ചെന്തുരുണി നിലവിൽ വന്നു. സന്ധ്യ മുഴക്കി പക്ഷികളാണ് പ്രധാന പക്ഷികൾ. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ചൂലന്നൂർ, കുമരകം, മംഗളവനം, തട്ടേക്കാട്. ഉത്തരം മംഗളവനമാണ്. ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. നമ്മുടെ കേരള ഹൈക്കോടതിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പക്ഷി സങ്കേതം ചോദിച്ചാലും ഉത്തരം മംഗളവനമാണ്. കേരള ഹൈക്കോടതിയോട് കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പക്ഷി സങ്കേതമാണ് മംഗളവനം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനമാണ്. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ മംഗളവനം, കടലുണ്ടി, ചൂലന്നൂർ, കുമരകം. ഏതാണ്? മംഗളവനമാണ്. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നതും മംഗളവനമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഒരു സസ്യത്തിന് വേണ്ടി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം. ഒരു സസ്യത്തിന് വേണ്ടി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം. ചെന്തുരുണി, ചൂലന്നൂർ, മംഗളവനം, കുറിഞ്ഞിമല. ഉത്തരം കുറിഞ്ഞിമലയാണ്. ഒരു സസ്യത്തിന് വേണ്ടി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനമാണ് കുറിഞ്ഞിമല എന്ന് ഓർക്കുക. കുറിഞ്ഞിമല. ഓക്കെ. അടുത്തത്, കുറിഞ്ഞിമല സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? കുറിഞ്ഞിമല സങ്കേതം നിലവിൽ വന്നത് 1984, 2000, 2002, 2006. ഉത്തരം 2006. 2006 ഒരു സസ്യത്തിന്റെ പേരിൽ കുറിഞ്ഞിമല സങ്കേതം നിലവിൽ വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ നീലക്കുറിഞ്ഞൊക്കെ ഇതുമായി ബന്ധപ്പെടും. നീലക്കുറിഞ്ഞയുടെ ശാസ്ത്രജ്ഞ സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ്. അപ്പൊ കുറിഞ്ഞിമല സങ്കേതം നിങ്ങൾ ഓർത്തു വെക്കുക, അത് 2006 നിലവിൽ വരുന്നത്. അടുത്തത്, മയിലുകളുടെ സംരക്ഷണാർത്ഥം നിലവിൽ വന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. മയിലുകളുടെ സംരക്ഷണാർത്ഥം നിലവിൽ വന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? മംഗളവനം, ചൂലന്നൂർ, ഇരവികുളം, കൊട്ടിയൂർ. ഉത്തരം ചൂലന്നൂരാണ്. മയിലുകളുടെ സംരക്ഷണാർത്ഥം നിലവിൽ വന്നത് ഏതാണ്? ചൂലന്നൂർ വന്യജീവി സങ്കേതം. ചൂലന്നൂർ വന്യജീവി സങ്കേതം മയിലുകളുടെ സംരക്ഷണാർത്ഥം നിലവിൽ വന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. ആലത്തൂർ താലൂക്കിൽ 2007 നിലവിൽ വന്ന കുഞ്ചൻ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം കുമരകം, തട്ടേക്കാട്, കരിമ്പുഴ, അതുപോലെ ചൂലന്നൂർ. ഉത്തരം ചൂലന്നൂരാണ്. മയിലുകൾക്ക് വേണ്ടിയുള്ള ചൂലന്നൂരാണ് ആലത്തൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴാണ് നിലവിൽ വരുന്നത്? 2007 ഈ ഒരു വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. കുഞ്ചൻ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്നതും ചൂലന്നൂരിലാണ്. അതുകൊണ്ട് തന്നെ കുഞ്ചൻ സ്മൃതിവനം വന്യജീവി സങ്കേതം എന്നും ചൂലന്നൂർ വന്യജീവി സങ്കേതം അറിയപ്പെടുന്നുണ്ട്. ആലത്തൂർ താലൂക്കിൽ പാലക്കാട് ജില്ലയിൽ 2007 ചൂലന്നൂർ നിലവിൽ വരുന്നത്, കുഞ്ചൻ സ്മൃതിവനം എന്നും അറിയപ്പെടുന്നത്. കാരണം കുഞ്ചൻ സ്മൃതിവനം സ്ഥിതി ചെയ്യുന്നത് ഈ ചൂലന്നൂർ വന്യജീവി സങ്കേതത്തിലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം. കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ചൂലന്നൂർ, മലബാർ, മംഗളവനം, കുറിഞ്ഞിമല. ഉത്തരം ചൂലന്നൂർ പക്ഷി സങ്കേതമാണ് കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം എന്നുകൂടി അറിയപ്പെടുന്നത്. ഇനി സംസ്ഥാനത്തെ 16-ാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്?
കരിമ്പുഴ, കൊട്ടിയൂർ, മലബാർ, ചൂരന്നൂർ. ഉത്തരം മലബാർ ആണ്. പതിനാറാമത്തത് മലബാർ, പതിനേഴാമത്തെ കൊട്ടിയൂർ, പതിനെട്ടാമത്തത് കരിമ്പുഴ. ഓക്കെ, പതിനാറാമത്തെ വന്യജീവി സങ്കേതം മലബാർ ആണ്, പതിനേഴാമത്തത് കൊട്ടിയൂർ, പതിനെട്ടാമത്തത് കരിമ്പുഴ. കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങൾ എത്രയാണ്? കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങൾ 15, 16, 17, 18. ഉത്തരം 18 ആണ്. 18 വന്യജീവി സങ്കേതങ്ങളാണ് ആകെ കേരളത്തിലുള്ളത്. ഏറ്റവും അവസാനമായി വന്ന നമ്മളിപ്പോ പറഞ്ഞതാണ് കരിമ്പുഴ. കരിമ്പുഴ, അതിനു മുമ്പ് കൊട്ടിയൂർ, അതിനു മുമ്പ് മലബാർ. മലബാർ, കൊട്ടിയൂർ, കരിമ്പുഴ എന്നിവയാണ് കേരളത്തിലെ ആകെ വന്യജീവി ജീവി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, 18th വന്യജീവി സങ്കേതമായി കരിമ്പുഴ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് മലപ്പുറം ജില്ലയിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് എപ്പോഴാണ്? 2019 മാർച്ചില്, 2020 ജൂലൈയില്, 2021 സെപ്റ്റംബറില്, 2022 ഡിസംബറില്. ഉത്തരം 2020 ജൂലൈയിലാണ് 18th വന്യജീവി സങ്കേതമായി കരിമ്പുഴ വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ അറിയപ്പെടുന്ന മറ്റൊരു പേര് ചോദിച്ചാൽ കൊട്ടിയൂർ വന്യജീവി സങ്കേതം, തിരുനെല്ലി വന്യജീവി സങ്കേതം, ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം, ബേഗൂർ വന്യജീവി സങ്കേതം. ഉത്തരം ഏതാണ്? ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതമാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്ന്. അത് കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം നെയ്യാർ, മുത്തങ്ങ, പറമ്പിക്കുളം. നെയ്യാർ രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്, സോറി. അപ്പൊ ഉത്തരം മുത്തങ്ങ എന്നാണ്. മുത്തങ്ങ എന്നതാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്, മുത്തങ്ങ. ഇനി സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം, സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം, ആറളം, മുത്തങ്ങ, നെയ്യാർ, പേപ്പാറ. ഉത്തരം ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. തിരുവനന്തപുരം ജില്ലയിലെ മരക്കുന്നം ദ്വീപിലാണ് നെയ്യാർ വന്യജീവി സങ്കേതം നിലവിലുള്ളത്, സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്നത്. അടുത്തത് കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതം, കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതം, പറമ്പിക്കുളം, ചെന്തുരുണി, പെരിയാർ, ചിന്നാർ. ഉത്തരം ചെന്തുരുണി എന്നതാണ്. കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതമാണ് ഏത്? ചെന്തുരുണി. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. അടുത്തത് മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ചാല, കക്കയം, ഇരട്ടി, തലശ്ശേരി. ഉത്തരം കക്കയമാണ്. കക്കയം മലബാർ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം കക്കയമാണ്. 16th വന്യജീവി സങ്കേതമാണ് മലബാർ. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ, പറമ്പിക്കുളം, മുത്തങ്ങ, ചിന്നാർ. ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ പെടാത്തത് ഏതാണ്? പക്ഷിപാതാളം, അരിപ്പ, ചൂരന്നൂർ, സൈലന്റ് വാലി. ഉത്തരം സൈലന്റ് വാലിയാണ്. പക്ഷിപാതാളം പക്ഷി സങ്കേതമാണ്, എവിടെ സ്ഥിതി ചെയ്യുന്നു? വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അരിപ്പ തിരുവനന്തപുരം ജില്ലയിലെ, ചൂലന്നൂർ നമ്മൾ പറഞ്ഞു പാലക്കാട്. ഓക്കെ, അപ്പൊ പക്ഷിപാതാളം വയനാട് ജില്ലയിലാണ്, അരിപ്പ തിരുവനന്തപുരം, ചൂലന്നൂർ, പാലക്കാട്, സൈലന്റ് വാലി പാലക്കാട്. ഇനി സോറി, കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രം, അത് മംഗളവനം, ചൂലന്നൂർ, തട്ടേക്കാട്, കടലുണ്ടി. ഏതാണ് ഉത്തരം? അത് തട്ടേക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ തട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രമാണ് ഏറ്റവും വലുത്. ഏറ്റവും ചെറുത് അത് മംഗളവനം. ഇനി വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം, വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കടലുണ്ടി, മംഗളവനം, പക്ഷിപാതാളം, കുമരകം എന്നിവയാണ്. ഏതാണ്? പക്ഷിപാതാളം. വയനാട് ജില്ലയിലെ പക്ഷിപാതാളമാണ് ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്നത്. ഇനി ബേക്കേഴ്സ് എസ്റ്റേറ്റ്, വേമ്പനാട് പക്ഷി സങ്കേതം എന്നിങ്ങനെ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം, അരിപ്പ, കുമരകം, പക്ഷിപാതാളം, ചൂലന്നൂർ. ഉത്തരം കുമരകം എന്നാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് അല്ലെങ്കിൽ ബേക്കേഴ്സ് പാരഡൈസ് എന്ന് പറയും. അതുപോലെ വേമ്പനാട് പക്ഷി സങ്കേതം, വേമ്പനാട് കായലിന്റെ തീരത്തായതുകൊണ്ടാണ് വേമ്പനാട് പക്ഷി സങ്കേതം എന്നും പറയുന്നത്. അപ്പോ ഏതാണ് ഉത്തരം? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് ചോദിച്ചാലും വേമ്പനാട് പക്ഷി സങ്കേതം ചോദിച്ചാലും ഉത്തരം കുമരകം പക്ഷി സങ്കേതമാണ്, കുമരകം പക്ഷി സങ്കേതം. അടുത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ചൂലന്നൂർ, സൈലന്റ് വാലി, തെന്മല, പൊന്മുടി. ഉത്തരം തെന്മലയാണ്. തെന്മലയാണ് നമ്മുടെ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് തെന്മലയിലാണ്, തെന്മല. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം സൈലന്റ് വാലി, ഇരവികുളം, ആനമുടിച്ചോല, പാമ്പാടുംചോല. ഉത്തരം കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം
ഇരവികുളം ദേശീയോദ്യാനമാണ്. ഇതാണ് ഇരവികുളം ദേശീയോദ്യാനം. വരയാടുകളെ കാണപ്പെടുന്ന എവിടെയാണ്? ഇരവികുളത്താണ്. മൂന്നാറിൽ നമ്മൾ വരയാടുകളെ കാണാൻ പോകും. വരയാടുകളെ കാണുന്നത് ഈ ഇരവികുളം നാഷണൽ പാർക്കിലാണ്. തമിഴ്നാടിന്റെ ദേശീയ മൃഗം ചോദിച്ചാലും ഏതാണ്? വരയാടാണ്. വരയാട്, വരയാട്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളത്താണ് എന്ന് മനസ്സിലാക്കുക. ഇനി സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ചോദിച്ചാൽ ഇരട്ടി, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, പേരുമേൽ. ഉത്തരം മണ്ണാർക്കാട് താലൂക്കാണ്. മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർക്കുക. സൈലന്റ് വാലി മണ്ണാർക്കാട്. ഇനി 1984 സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി, ജവഹർലാൽ നെഹ്റു, മൻമോഹൻ സിംഗ്, ഇന്ദിരാഗാന്ധി. ആരാണ് അത്? ഇന്ദിരാഗാന്ധിയാണ്. ഓർക്കുക, 1984 ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയാണ് എന്തായി സൈലന്റ് വാലിയെ ദേശീയോദ്യാന നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുന്നത്. എപ്പോഴാണ്? 1984. എന്ന ആ വർഷം തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഇന്ദിരാഗാന്ധി സിഖ് അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിക്കുന്നത്. അത് മനസ്സിലാക്കുക. അങ്ങനെ തുടർന്ന് 1985 സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി, നരസിംഹറാവു. അപ്പൊ 1984 എന്ത് ചെയ്തു? ഇന്ദിരാഗാന്ധി അങ്ങ് പ്രഖ്യാപിച്ചു. എന്ത് ഇത്? സൈലന്റ് വാലിയെ എന്ത് ചെയ്തു? ദേശീയോദ്യാനമായി അങ്ങ് പ്രഖ്യാപിച്ചു. എന്നാ അപ്പോഴേക്കും നമ്മുടെ ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? വെടിയേറ്റ് മരിച്ചു. അതിനെ തുടർന്ന് 1984 അവസാനത്തോടെ വരെ രാജീവ് ഗാന്ധി അധികാരത്തിൽ വന്നു. 1985 സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ രാജീവ് ഗാന്ധിയാണ് 1985 സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, ഇനി സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി തൂതപ്പുഴ, കുന്തിപ്പുഴ, ചാലിയാർ, ചാലക്കുരിപ്പുഴ. ഉത്തരം കുന്തിപ്പുഴയാണ്. അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ കുന്തിപ്പുഴയും, എന്നാൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ചോദിച്ചാൽ, ഉത്ഭവം ചോദിച്ചാൽ അത് തൂതപ്പുഴയുമാണ്. ഏതാണ്? തൂതപ്പുഴ. അതിൽ ഒഴുകുന്നത് കുന്തിപ്പുഴ, എന്നാൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് തൂതപ്പുഴ എന്നിങ്ങനെ മനസ്സിലാക്കി വെക്കുക. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ആനമുടിച്ചോലയുണ്ട്, മതികെട്ടാൻ ചോലയുണ്ട്, പാമ്പാടും ചോലയുണ്ട്, സൈലന്റ് വാലിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഉത്തരം പാമ്പാടും ചോലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി പന്നിമുക്കൻ തവള കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പന്നിമുക്കൻ തവള കാണപ്പെടുന്ന വന്യജീവി സങ്കേതം മലബാർ, മുത്തങ്ങ, ചിന്നാർ, കരിമ്പുഴ. മലബാർ, മുത്തങ്ങ, ചിന്നാർ, കരിമ്പുഴ എന്നിവയാണ് പന്നിമുക്കൻ തവള കാണപ്പെടുന്ന വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഉത്തരം കരിമ്പുഴയാണ്. കരിമ്പുഴയിലാണ് പന്നിമുക്കൻ തവള കാണപ്പെടുന്നത്. കരിമ്പുഴയിലാണ് പന്നിമുക്കൻ തവള കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പറഞ്ഞത്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, അതുപോലെ ദേശീയോദ്യാനങ്ങൾ, അതുപോലെ പക്ഷി സങ്കേതങ്ങൾ, ഇത് മൂന്നും നമ്മൾ ഒരു വീഡിയോയിലൂടെ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഇതിന്റെ വീഡിയോ മുൻപ് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള, സെലക്ട് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രം എടുത്തത്. അപ്പൊ വന്യജീവി സങ്കേതം, ദേശീയോദ്യാനം, പക്ഷി സങ്കേതം. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായി വന്നിട്ട് ക്ലാസ്സിന്റെ ആവശ്യമില്ല. നമ്മൾ ഇത് ഓൾറെഡി ക്ലാസ് തന്നാണ്. പിന്നെ ഇതൊരു റിവിഷൻ എക്സാം പോലെ നിങ്ങൾക്ക് കരുതാം. പോയിന്റുകളൊക്കെ പ്രധാനമായി നമ്മൾ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന പോയിന്റുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വേറൊരു PDF മെറ്റീരിയൽ കൂടി നൽകുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ ധാരണ അക്കാര്യത്തിൽ ഉണ്ടാവും. അപ്പം LDC ഏറ്റവും മികച്ച ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 7306632334 എന്ന 7306632334 എന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 7306662334 എന്ന നമ്പറിൽ. അതുപോലെ യൂണിവേഴ്സിറ്റി LGSന്റെ ക്രാഷ് ബാച്ച് ഇന്ന് January 1 ആരംഭിക്കുന്നുണ്ട്. അതിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 7306662334 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം ഇന്നാണ് PSC PSCയുടെ ടെൻഡേറ്റീവ് വാർഷിക കലണ്ടർ പ്രഖ്യാപി വാർഷിക കലണ്ടർ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ മാസങ്ങളിലാണ് നമ്മുടെ പരീക്ഷകൾ നടക്കാൻ വേണ്ടി പോകുന്നത് വ്യക്തമായി അറിയാം. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അത് വന്ന ഉടനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് 81-ലധികം ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകളും പഠിച്ചു കഴിഞ്ഞു. നമ്മൾ വളരെ പ്രധാനമായി വന്യജീവി സങ്കേതത്തിൽ നിന്നും, ദേശീയോദ്യാനത്തിൽ നിന്നും, പക്ഷി സങ്കേതത്തിൽ നിന്നും ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ വരും ക്ലാസ്സുകളിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. സിലബസ് അനുസരിച്ച് വ്യക്തമായി നമ്മൾ പഠിപ്പിച്ച് തീർക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന YouTube ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.
അതുപോലെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൊടുക്കുക, അങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഒന്ന് കൊടുക്കുക, കാരണം അവർക്ക് കൂടി അതൊന്ന് ഉപകാരപ്പെടട്ടെ. നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റുകളായി രേഖപ്പെടുത്താം, അതിനനുസരിച്ച് മെച്ചപ്പെടുത്താവുന്നതാണ്, അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ സീരീസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഭാഗം നിങ്ങൾ കൃത്യമായി പഠിക്കുമെന്ന് കരുതുന്നു. ഓക്കെ, താങ്ക് യു.